നമസ്തെ. ഇപ്പം നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം ഓരോ മനുഷ്യനും സൂക്ഷ്മവും സ്ഥൂലവുമായ ഒരു ശരീരമുണ്ട് എന്നുള്ളതാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഓരോ മനുഷ്യനും സൂക്ഷ്മവും സ്ഥൂലവുമായ ഒരു ശരീരമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്നിവിടെ പറയുന്ന വിഷയം സൂക്ഷ്മ വസ്തു സ്ഥൂല വസ്തു എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ നമ്മുടെ ഈ ഒരു ജീവിതം, നമ്മുടെ ഈ ഒരു ശരീരം, ഈ ശരീരം നമ്മൾ നമുക്കിപ്പോൾ ഉണ്ട്. ഈ ശരീരം എന്ന് പറയുന്നത് നമ്മൾ ധരിക്കുന്ന വസ്ത്രം പോലെയാണ്, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ പോലെയാണ്. ഈ ശരീരത്തിനെ നമ്മൾ മോടി പിടിപ്പിക്കാനായി എന്തെല്ലാം വസ്തുക്കൾ നമ്മൾ ധരിക്കുന്നുവോ അതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യനും സൂക്ഷ്മവും സ്ഥൂലവുമായ ഒരു ശരീരമുണ്ട് എന്ന് നമ്മളിവിടെ പറയുന്നത്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഈ ഒരു ശരീരമല്ല, നമ്മളൊരു ആത്മാവാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ആത്മാവ് ഇവിടെ എല്ലായ്പ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആത്മാവിന് ഒരിക്കലും ഒരു കാരണവശാലും ഇവിടെ മരണമില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ദുഃഖിക്കുകയും നിരാശരാവുകയും വളരെ ശോകത്തോടുകൂടി നമ്മൾ ഓരോ നിമിഷവും നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആ ഒരു ഉന്മേഷപ്രദമായ ജീവിതത്തെ നമുക്ക് കാണാൻ കഴിയാതെ വരികയും അത്തരം സന്ദർഭങ്ങളെയാണ് നമുക്ക് പലപ്പോഴും അതെന്താണ്, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു സംശയാസ്പദമായ മനസ്സ് അവിടെ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും സ്ഥൂലവും സൂക്ഷ്മവുമായ ഒരു ശരീരമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ വസ്ത്രം ധരിക്കുന്നു. ഈ വസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ ഈ ശരീരത്തെയാണ്, ശരീരത്തെ മറയ്ക്കാനുള്ള വസ്ത്രമാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ പലതരത്തിലുള്ള നമ്മുടെ ശരീരത്തെ ഭംഗി വരുത്താനായിട്ടും പലതരം വർണ്ണങ്ങളിലും നിറങ്ങളിലുമായി ഒത്തിരി വസ്തുക്കൾ നമ്മൾ നമ്മുടെ ശരീരത്തിന് ഭംഗി വരുത്താനും അത്തരം പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. എങ്കിലും ഇതെല്ലാം തന്നെ ഈ ഒരു വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെ തന്നെയാണ്, ഈ വസ്ത്രങ്ങളൊന്നും ഇത് നമ്മുടേതല്ലല്ലോ. നമ്മളിത് ധരിക്കുന്നു എങ്കിലും ഈ ശരീരം നമ്മുടേതല്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മൾ ശാശ്വതമല്ലാത്ത വസ്തുക്കളാണ് ഇതെല്ലാം. നമ്മൾ താൽക്കാലികമായി നമ്മൾ പറയുമെങ്കിലും ഇതെൻ്റെ വസ്ത്രമാണ്, ഇത് ഞാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ്, ഇതെൻ്റേതാണ്, അതെൻ്റേതാണ്, ഇതെനിക്ക് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ ഇതെൻ്റേത് മാത്രമാണ് എന്നെല്ലാം നമ്മളിവിടെ പറയുമെങ്കിലും ഇവിടെ നമ്മൾ വളരെയധികം പ്രധാനപ്പെട്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും തന്നെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ വളരെയധികം ബോധവാനായിരിക്കണം എന്നുള്ളതാണ്. കാരണം നമുക്കെപ്പോഴാണ് വളരെ നല്ല രീതിയിൽ സൂക്ഷ്മമായും സ്ഥൂലമായും ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കുന്നത്? ഈ സൂക്ഷ്മമായും സ്ഥൂലമായും ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അവിടെ ഒരു കൺഫ്യൂഷൻ
ഉളവാകുന്നതാണ്. എങ്കിൽ പോലും നമ്മുടെ പ്രവൃത്തികൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിവിടെ ജീവിച്ചിരിക്കുമ്പോൾ വളരെയധികം ആക്റ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിൽ നിന്ന് കാഴ്ചവെക്കേണ്ടത് എന്നുള്ളതാണ്. നമുക്കിഷ്ടമുള്ളതും മനസ്സിന് പ്രയോജനം തരുന്നതും നമ്മുടെ ശരീരത്തെ ഭംഗിയായി നിലനിർത്തുന്നതും എല്ലാമാണ് നമുക്ക് നല്ല രീതിയിൽ നമ്മളെ പ്രചോദനം തരുന്നതും നമ്മളെ ഇവിടെ നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകുന്നതും എന്ന്. അപ്പോൾ ഈ ഒരു വിഷയത്തെ നമ്മൾ വളരെ ഭംഗിയായി മനസ്സിലാക്കുകയും അതിനുതകുന്ന തരം നമ്മൾ പ്രവർത്തിക്കുകയും വേണം എന്നതാണ്. അപ്പോൾ ഈ ഒരു ഓരോ വ്യക്തിക്കും ഓരോ മനുഷ്യനും സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരമുണ്ട് എന്ന് നമ്മളിവിടെ പറയുന്നത്, നമ്മുടെ ഈ ചൈതന്യമുള്ള വസ്തു, ഈ ഒരു ആത്മാവ് എന്ന് പറയുമ്പോൾ, നമ്മുടെ ഈ ജീവന് നിറയെ ആഗ്രഹങ്ങളുണ്ട്. നമുക്കൊത്തിരി ആഗ്രഹങ്ങളുണ്ട് നമ്മുടെ ജീവന്. അപ്പോൾ നമ്മളുടെ അൾട്ടിമേറ്റ് ആഗ്രഹം എന്തായിരിക്കണം? അൾട്ടിമേറ്റ് ആഗ്രഹം ഭൗതിക ചിന്തയ്ക്ക് അതീതമായി പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് അൾട്ടിമേറ്റായിട്ട് ആ ഒരു ആഗ്രഹം, ആ ആഗ്രഹം എന്ന് പറയുന്നത് സ്ഥിരമായുള്ള ആഗ്രഹമാണ് അൾട്ടിമേറ്റ് ആഗ്രഹം. ആ ഒരു ചൈതന്യ സ്വരൂപത്തെ നമുക്ക് സദാ കാണുകയും അതിനുതകുന്ന വിധം നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ ഒരു വ്യക്തമായ ഒരു പ്രഭാവം വരുന്നതും സൃഷ്ടിപ്പെടുന്നതും ഉടലെടുക്കുന്നതും എന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു വിഷയം, നമ്മുടെ ഈ ശരീരം ഇവിടെ ഉള്ളപ്പോൾ നമ്മളതിനെ, ആ ഒരു വിഷയം ശക്തമായി അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വിലയിരുത്തുകയും ബോധവാനായിരിക്കുകയും വേണം. അപ്പോൾ നമ്മുടെ ഈ പലതരത്തിലുള്ള നമുക്ക് ആഗ്രഹങ്ങൾ വരുമെങ്കിലും ഈ ഒരു ആഗ്രഹം നമ്മുടെ ശരീരമുള്ളപ്പോഴാണ് നമ്മൾ നമ്മുടെ ആഗ്രഹം വളരെ വലുതായിരിക്കേണ്ടത്. ഭൗതികമായി അല്ല നമ്മുടെ ശരീരം ആഗ്രഹം വലുതായിരിക്കേണ്ടത്. കാരണം ഭൗതികമായി നമ്മളെന്തെല്ലാം ആഗ്രഹിച്ചാലും തന്നെ, എന്തെല്ലാം നേടിയാലും തന്നെ, അതെല്ലാം വീണ്ടും നമുക്ക് അസംതൃപ്തി ഉളവാക്കുന്ന കാര്യങ്ങളെയാണ് വീണ്ടും വീണ്ടും നമ്മളെ റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ചക്രത്തിരിച്ചിൽ കറങ്ങുന്നത് പോലെ അസംതൃപ്തി ഉളവാക്കുന്ന പ്രവൃത്തികളിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും വരികയാണ്. അപ്പോൾ ഇത്തരം അസംതൃപ്തി ഉളവാക്കുമ്പോഴാണ് നമ്മളിവിടെ തന്നെ സൂക്ഷ്മമായ ശരീരവും സ്ഥൂലമായ ശരീരത്തെയും കുറിച്ച് നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ടി വരികയും അതിനെക്കുറിച്ച് അതിൻ്റെ ആ ഒരു ആവർത്തനം ഇവിടെ വീണ്ടും വരുന്നതും തന്നെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ഈ ഒരു ശരീരമുള്ളപ്പോൾ തന്നെ വളരെ ഭൗതിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൂടെ തന്നെ, ചെയ്യും പോലെ തന്നെ ആത്മീയമായും നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആനന്ദഭരിതമായ പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ഭൗതിക ജീവിതത്തോടും ഒരു നല്ല ഒരു കാഴ്ചപ്പാടും എല്ലാം നമുക്കിവിടെ ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ ഭൗതിക ജീവിതത്തിന് എത്രമാത്രം മൂല്യം കൊടുക്കുന്നുവോ അതോടൊപ്പം തന്നെ നമുക്ക് ആത്മീയമായ ആ ഒരു ചിന്തയോട് തുല്യമായ മൂല്യം നമുക്ക് കൊടുക്കാൻ സാധിക്കണം എന്നതാണ്. അപ്പോഴാണ് ഭൗതിക ജീവിതത്തിനും ഭൗതിക ശരീരത്തിനും ആത്മീയ ജീവിതത്തിനും ആത്മീയ ശരീരത്തിനും രണ്ടിനും ഒരു തുല്യമായ ഒരു നിറമാർന്ന ഒരു ശക്തമായ ഒരു ഭാവം അവിടെ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഭാവത്തെയാണ് നമ്മളിവിടെ ഈ സൂക്ഷ്മവും സ്ഥൂലവുമായ ഈയൊരു വിവരണം നമ്മളെ ആ ഒരു ശക്തമായ നമ്മുടെ ആ ഒരു മനസ്സ് നമ്മുടെ ചിന്ത ഇതെല്ലാം വളരെയധികം ഉയർന്നതായിരിക്കണം. അത്തരം നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ ഈ ഒരു ഭൗതിക ജീവിതത്തിൽ തന്നെ നമ്മളതോടൊപ്പം തന്നെ അതിന് നമ്മുടെ ഈ ഒരു ചൈതന്യത്തിന് തുല്യത കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ജീവിതം, ഭൗതിക ജീവിതം നയിച്ചു കൊണ്ടുപോകണം എന്നതാണ്. അതിനെപ്പോഴും നല്ലൊരു പരിശ്രമിയായിരിക്കുകയും
നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉതകുന്ന തരത്തിലുള്ള നല്ല നല്ല പ്രവൃത്തികൾ കൊടുക്കുകയും നിറയെ നമ്മുടെ മനസ്സിന് പൂർണ്ണ കരുത്ത് നൽകുന്ന പ്രവൃത്തികളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയും വേണം. അതിനെപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്ന് നിങ്ങൾക്കാണ്. ആ ഒരു ശക്തമായി നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അതിനെ ശക്തമായി കാണാനും സാധിക്കുന്നത് എന്താണ്. അപ്പോൾ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു.